हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ അധ്യായം പ്രണാമം മാതാജി. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ 16 ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് 16ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ഭക്തിരസാമൃത സിന്ധുവിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മള് 16ാമത്തെ അധ്യായം സ്വാത്മചോദിത ഭക്തിയെ കുറിച്ച് അല്പം കൂടി ഇന്നലത്തിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണെന്ന്. അപ്പൊ സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനം എന്ന് വെച്ചാൽ എന്താണ്? ഭക്തി എന്ന് വെച്ചാല് നമ്മള് ഉള്ളിൽ നിന്ന് ചെയ്യുന്നത്, അതായത് നമ്മള് സ്വന്തമായിട്ട് തോന്നിയിട്ട് ചെയ്യുന്നത്, അതാണ് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് കുറച്ചും കൂടി പറയാണ് ഇവിടെ. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. നമ്മൾ ഇന്നലെ പറഞ്ഞതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ബന്ധുതത്തെ കുറിച്ച് നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ. അതിന്റെ എടുത്ത് പറയാണ് ഇവിടെ. ബന്ധുത എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞത് ഇവിടെ? ഭഗവാന്റെ, അതായത് കൃഷ്ണന്റെ ആദി രൂപത്തില് മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക വൃന്ദാവനവാസികളായ നന്ദ മഹാരാജാവിന്റെയും യശോദാ മാതാവിന്റെയും മനോഭാവത്തിൽ വ്യക്തമായി കാണാം. വാസ്തവത്തിൽ ആർക്കും ഭഗവാന്റെ അച്ഛനോ അമ്മയോ ആകാൻ സാധ്യമല്ല. എന്നാൽ ഭക്തന്റെ അതീന്ദ്രിയമായ ഈ വികാരത്തെയാണ് കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ അച്ഛനും അമ്മയാകാൻ ആർക്കും സാധിക്കില്ല. ഭഗവാൻ ആരാണ്? നമ്മുടെ പിതാവാണ് അല്ലെ ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അച്ഛനും അമ്മയാവാൻ ആർക്കും സാധിക്കില്ല. പക്ഷേ നമ്മുടെ അതീന്ദ്രിയമായ ആഗ്രഹം, നമ്മുടെ മനോഭാവം, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാൻ എങ്ങനെ കാണാണ്? മകനായിട്ട് കാണാണ്. അപ്പൊ നമ്മള് ആ ഭാവം ഭഗവാൻ എന്ത് തരാണ്? നടത്തി തരാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഭാവം, അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. നന്ദമഹാരാജാവും യശോദ മാതാവും ഭഗവാനെ മകനായിട്ട് കണ്ടു അല്ലെ. അപ്പൊ ഭഗവാൻ അവരുടെ ആഗ്രഹം ഭഗവാൻ നടത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അച്ഛനും അമ്മയോ ആകാൻ സാധിക്കില്ല. പക്ഷെ ആ അതീന്ദ്രിയമായിട്ടുള്ള ഭക്തന്റെ വികാരത്തെ ആണ് എന്ത് പറയുന്നത്? ഈ നമ്മൾ ഈ പറഞ്ഞ ബന്ധത്വത്തില് മാതാപിതാക്കളായിട്ട് പറയുന്നപ്പോ അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്. വൃഷ്ണികളുടെ, അതായത് ദ്വാരകയിലെ കൃഷ്ണന്റെ ബന്ധുക്കളാണ് വൃഷ്ണികള്. വൃഷ്ണികളുടെ വികാരം ഇത് തന്നെയായിരുന്നു. അപ്പൊ അവരെന്താണ്? ഭഗവാന്റെ ആ വൃഷ്ണി കുലത്തിലുള്ളവരാണ്. അപ്പൊ അവരും ഭഗവാനുമായിട്ടുള്ള ബന്ധുത്വത്തിലുള്ളവർ തന്നെയാണ്. അപ്പോ പിതൃപുത്ര രൂപത്തിലുള്ള ബന്ധവും അതുപോലെ തന്നെ ഈ വൃഷ്ണി വൃഷ്ണി കുലത്തിലുള്ളവരുടെ ബന്ധവും ഇതേപോലെ തന്നെ ദ്വാരകാവാസികളിലും ഇത് പ്രകടമായിരുന്നു. വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകാവാസികളിലും ഇത് പ്രകടമായിരുന്നു. അവര് ഏത് രീതിയിലാണോ അങ്ങനെ ആഗ്രഹിച്ചത് ആ ഭാവത്തിൽ അവർക്ക് ഉള്ള വികാരമാണ് ഭഗവാൻ അവർക്ക് നൽകുന്നത്. വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലും കാണുന്ന ആത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം അവരിൽ നിത്യമായിട്ടുള്ളതാണ്. നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഇത്തരം സ്നേഹം പിൻകാലത്ത് സ്വയം വികസിച്ചു വരേണ്ടതാണ്. അപ്പൊ വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലും കാണുന്ന ആത്മപ്രചോദിതമായിട്ടുള്ള ഈ കൃഷ്ണപ്രേമം എങ്ങനെയാണ്? ഇതുവരിൽ നിത്യമായിട്ടുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വൃന്ദാവനത്തില് ജനിക്കണമെങ്കിൽ തന്നെ എന്താണ്? ഓൾറെഡി നമ്മള് ഈ 64 നിയാമക തത്വങ്ങളൊക്കെ പാസ്സായവരാണ് ഇവിടെ വന്ന് ജന്മം എടുക്കുന്നത്, വൃന്ദാവനത്തിൽ വന്നിട്ട് ജന്മം എടുക്കുന്നത്. അപ്പൊ അവരിൽ ഓട്ടോമാറ്റിക്കലി, അതുപോലെ തന്നെ വൃഷ്ണികുലത്തിലുള്ളവർ, ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധമുള്ളവരൊക്കെ ഓൾറെഡി പരീക്ഷ പാസ്സായിട്ടുള്ളവരാണെന്ന് പറയാം. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഈ ആത്മപ്രചോദിതമായ പ്രേമം അവരില് നിത്യമായിട്ടുള്ളതായിരിക്കും. അപ്പൊ അവർക്ക് എന്തില്ല? ഈ നിയാമക തത്വങ്ങളുടെ കാര്യത്തിന് പ്രസക്തിയേ ഇല്ല അവർക്ക്. കാരണം അവർ ഓൾറെഡി ഇതൊക്കെ
കഴിഞ്ഞിരിക്കുന്നവരാണ്. കാരണം ഈ സ്നേഹം പിൻകാലത്ത് സ്വയം വികസിച്ചു വരേണ്ട ഒന്നാണ്. അപ്പൊ എന്താണിത്? ഇത് പിന്നീട് സ്വയം വികസിച്ചു വരുന്ന ഒന്നാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇനി സ്വാത്മചോദിതമായിട്ടുള്ള ഭക്തി സേവനത്തിനുള്ള അർഹത. അപ്പൊ രാഗാനുഗ ഭക്തന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? വൃന്ദാവനവാസികളുടെ അല്ലെങ്കിൽ ഭഗവാന്റെ നിത്യഭക്തരായിട്ടുള്ള വൃഷ്ണികളുടെ ഒക്കെ കാലടികൾ പിന്തുടരുന്നവരാണ് രാഗാനുഗ ഭക്തന്മാര്. അവർക്ക് എന്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു? ഈ നിയാമക തത്വങ്ങള് കർശനമായി പാലിക്കേണ്ട ആവശ്യമില്ല. കാരണം പാലിക്കുന്നില്ല അവര്. കാരണം അവർ ഓൾറെഡി നമ്മൾ പറഞ്ഞു പൂർവ്വജന്മത്തിൽ ഇത് കഴിഞ്ഞിട്ടാണ് അവരിവിടെ എത്തുന്നത്. തുടക്കത്തിൽ മതഗ്രന്ഥങ്ങളുടെയും ആത്മീയാചാര്യന്റെയും അനുശാസനങ്ങളുടെയും അടിസ്ഥാനത്തിൽ എല്ലാവരും ഭക്തി സേവനത്തിൽ നിയാമക തത്വങ്ങളെ കർശനമായി അനുസരിക്കണം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനത്തിന് ശേഷം മാത്രമേ ഒരുവൻ വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കാവൂ. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയില്ലെങ്കിൽ ബ്രജമണ്ഡല വാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഈ ഉത്സാഹം ഒരാളിൽ ഉണ്ടാവില്ല. അപ്പൊ തുടക്കത്തില് മതഗ്രന്ഥങ്ങളുടെയും ആത്മീയാചാര്യന്റെയും അനുശാസനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും എന്ത് സാധിക്കുന്നത്? എല്ലാവരും എന്ത് ചെയ്യേണ്ടത്? ഭക്തിയുടെ സേവനത്തിൽ നിയാമക തത്വങ്ങളൊക്കെ കർശനമായിട്ട് അനുസരിക്കണം. നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ആചാര്യന്റെ അനുശാസനകളും നിർദ്ദേശങ്ങളും പിന്നെ അതുപോലെ തന്നെ ഈ നിയാമക തത്വങ്ങളൊക്കെ കർശനമായിട്ട് നമ്മൾ അനുസരിക്കണം. ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനത്തിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? വൃന്ദാവനത്തിലെ ജനങ്ങളുടെ കാലടികൾ പിന്തുടരാനായിട്ട് സാധിക്കുള്ളൂ. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരിക്കലും വൃന്ദാവനവാസികളുടെ കാലടിപ്പാടുകളെ പിന്തുടരാനായിട്ട് സാധിക്കുമില്ല. അതിനുള്ള ഉത്സാഹം നമുക്ക് ഉണ്ടാവുകയില്ല. അത്രയും നമ്മൾ ശുദ്ധരായാൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. കാരണം വൃന്ദാവനവാസികള് അത്രയും പരിശുദ്ധരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരാണ്. നമ്മൾ പറയൂലേ, വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അപരാധം ചെയ്യാൻ പാടില്ല. നമ്മൾ അവിടെയുള്ളവർ എന്തെങ്കിലും പറയുന്നതോ ചെയ്യുന്നതോ ഒക്കെ എന്തായിട്ട് മാറും? അവിടെ അപരാധമായിട്ട് മാറും പറയും. ശ്രീല രൂപഗോസ്വാമി പറയുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ശേഷം വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഭക്തരെ കുറിച്ച് അതേ രീതിയിൽ കൃഷ്ണനെ സ്നേഹിക്കാൻ വേണ്ടി ചിന്തിക്കാം. ഇങ്ങനെയുള്ള അഭിരുചി വികസിപ്പിക്കാൻ വേണ്ടി മാനസിക സദാ വൃന്ദാവനത്തിൽ കഴിഞ്ഞുകൂടുകയും ചെയ്യും. എവിടെ വസിച്ചാലും വ്രജധാമത്തിലെ ജീവിതത്തെയും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും നിശ്ചിത ഭക്തന്റെ കാലടികളെയും കുറിച്ച് സദാ ചിന്തിക്കുകയും വേണം. രൂപഗോസ്വാമി പറയുന്നത്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ശേഷം വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഭക്തനെ കുറിച്ച് അതേ രീതിയിൽ കൃഷ്ണനെ സേവിക്കാനായിട്ട് വേണം. അപ്പൊ വൃന്ദാവനത്തിലെ ഭക്തന്മാര് ഭഗവാനെ സേവിക്കുന്ന പോലെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പോലെ ആ രീതിയിൽ തന്നെ ഭഗവാനെ സേവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ചിന്തിക്കാം. എങ്ങനെയാണെങ്കിൽ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയ ശേഷം. ഇത് നമ്മള് ഈ അഭിരുചി വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വൃന്ദാവനത്തിൽ ജനിക്കാനായിട്ട് സാധിച്ചില്ല, പക്ഷെ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ എന്ത് വേണം? മാനസികമായിട്ടെങ്കിലും സദാ വൃന്ദാവനത്തിൽ കഴിഞ്ഞുകൂടണം നമ്മൾ. അപ്പൊ എവിടെ വസിച്ചാലും നമ്മള് വ്രജധാമത്തിലെ ജീവിതത്തെയും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വൃന്ദാവനത്തിലെ ഭക്തന്മാരുടെ കാലടികളെയും കുറിച്ച് സദാ ചിന്തിച്ചു കൊണ്ടിരിക്കണം നമ്മള്. അത്രയധികം ആധികാരിത്വം ഇല്ലാത്തവരും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചതുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് എന്ത്? ചിത്തപ്രണാളി എന്ന് പറയുന്നത്. ഈ പ്രക്രിയ ഇക്കൂട്ടർ തങ്ങൾ ഭഗവാന്റെ ചങ്ങാതിമാരായി കഴിഞ്ഞുവെന്ന് സ്വയം ഭാവിക്കുകയാണ്. ബാഹ്യമായ പെരുമാറ്റം നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല. ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകൃത ഭക്തി സേവനത്തിന് അലോസരം ഉണ്ടാക്കുന്നത്. അപ്പൊ ചിത്തപ്രണാളി എന്ന് വെച്ചാല് നമ്മൾ പറയുന്ന സഹജിയാസ് എന്ന് പറയില്ല നമ്മൾ, അതായത് എന്താണ്? തന്നതായിട്ട് തന്നിഷ്ടത്തിന് അല്ലെങ്കിൽ അവരുടേതായ രീതിയിലുള്ള മാർഗം സ്വീകരിച്ച് ചെയ്യുന്നവര്. ഭക്തി സേവനത്തിന് അവരെപ്പോഴും എങ്ങനെയാണ്? അലോസരം ഉണ്ടാക്കുന്നവരാണ്. ആധികാരിക നമ്മുടെ ഈ പറഞ്ഞ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരാണ് അവർ സ്വയമായിട്ട് ആരായിട്ട് പറയാണ്? അവര് ഭഗവാന്റെ ചങ്ങാതിമാരാണെന്ന് സ്വയം ഭാവിക്കുന്നവര്. അത്തരത്തിലുള്ളവരൊക്കെയാണ് എന്ന് പറയുന്നത് ചിത്തപ്രണാളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സഹജിയാസ് എന്ന് പറയുന്നത്. ഇവരെ പെരുമാറ്റം ഒരിക്കലും എന്നല്ല നിയാമക തത്വങ്ങൾക്ക് വിധേയരല്ല, ഭക്തിക്ക് അലോസരം ഉണ്ടാക്കുന്നവരാണ് ഇവർ. സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വളർന്നു വികസിച്ച ശേഷവും നിയാമക തത്വങ്ങൾ പാലിക്കാനാണ് നമ്മുടെ ജ്ഞാനികളായ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നതെന്ന് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ നമുക്കിപ്പോ ഈ സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വളർന്നാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നിയാമക തത്വങ്ങളെല്ലാം പാലിക്കണം എന്നാണ് ആചാര്യന്മാര് നിർദ്ദേശിക്കുന്നതെന്ന് ഇവിടെ രൂപഗോസ്വാമി പറയുന്നു. ഇനി അടുത്തത് ദാമ്പത്യ പ്രേമം. ഈ ദാമ്പത്യ പ്രേമം എന്ന് പറഞ്ഞാല് വൃന്ദാവനത്തിലെ ഗോപികമാരുടെ അല്ലെങ്കിൽ ദ്വാരകയിലെ റാണിമാരുടെ കാലടികൾ പിന്തുടരുന്നതാണ് എന്ത്? ഈ ദാമ്പത്യ പ്രേമം എന്ന് പറയുന്നത്.
ഒന്നുകിൽ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ അല്ലെങ്കിൽ ദ്വാരകയിലെ റാണിമാരുടെ. ഇതിന് രണ്ടായിട്ട് പറയാം, ഒന്ന് പ്രത്യക്ഷവും ഒന്ന് പരോക്ഷവും. അതായത് വൃന്ദാവനത്തിലെ ഗോപികമാരുടെ, വൃന്ദാവനത്തിലെ ഏതെങ്കിലും വൃന്ദാവനത്തിൽ ഏതെങ്കിലും ഒരു ഗോപിക ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃക പിന്തുടരണം. അപ്പൊ രണ്ടെന്നുള്ളത് പ്രത്യക്ഷവും പരോക്ഷവും, സ്വകീയം പരകീയം എന്നും കൂടി പറയാം അതിനെ. ഇതില് പിന്തുടരേണ്ടത് ഏതാണെന്നാ പറയുന്നത്? ഗോലോക വൃന്ദാവനത്തിലെ ഗോപികമാരുടെ മാതൃകയാണ് പിന്തുടരേണ്ടത്. സേവന മാതൃക പിന്തുടരേണ്ടത് വൃന്ദാവനത്തിലെ ഗോപികമാരുടേതാണെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനുമായി പ്രത്യക്ഷത്തിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെയാണ് സാങ്കേതികമായിട്ട് എന്ത് പറയുന്നത്? കേളി എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സംയോഗ പ്രേമം വളർത്താനാകൂ. വിശേഷിച്ചും ക്ഷേത്രങ്ങളിൽ രാധയുടെയും കൃഷ്ണന്റെയും ആരാധനയിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ സംയോഗ പ്രേമം വളർത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇവിടെ രണ്ട് തരത്തില് ദാമ്പത്യ പ്രേമം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പ്രത്യക്ഷവും ഒന്ന് പരോക്ഷവും, അല്ലെങ്കിൽ സ്വകീയോ പരകീയം. പ്രത്യക്ഷം എന്ന് വെച്ചാൽ സ്വകീയം, ഭഗവാന്റെ ഭാര്യമാരാകാനായിട്ട്, ഭഗവാനെ ഭർത്താവായിട്ട് കണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഇത് സ്വകീയത്തിൽ വരുന്നത്, അല്ലെങ്കിൽ പരോക്ഷത്തിൽ വരുന്നത്. ഗോപികമാരുടെ നിലയിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ് എന്തിൽ വരുന്നത്? പരകീയം അല്ലെങ്കിൽ പരോക്ഷത്തിൽ വരുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ദാമ്പത്യ ബന്ധത്തിന് രണ്ട് ഉൾപ്പിരിവുകളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ രൂപത്തിലും കാമുകി കാമുകന്മാരുടെ രൂപത്തിലും. ഭാര്യ രൂപത്തിൽ കൃഷ്ണനുമായുള്ള സംയോഗ ബന്ധം വളർത്തുന്നവർ ദ്വാരകയിൽ എത്തപ്പെടും. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ പ്രത്യക്ഷത്തില്, അതായത് ഭഗവാന്റെ ഭാര്യമാരാകാനായിട്ട് ആ രീതിയിൽ, അതായത് ഭർത്താവായിട്ട് കണ്ട് ഭഗവാൻ ആരാധിക്കുന്നവരാണെങ്കിൽ അവരെവിടേക്കാണ് എത്തുന്നത്? അവര് ദ്വാരകയിലേക്കാണ് എത്തിപ്പെടുന്നത്. അവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ റാണിയായിട്ട് അവിടെ കഴിയാനായിട്ട് സാധിക്കും. കാമുകന്റെ രൂപത്തിലാണ് സംയോഗ ബന്ധം വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ ഗോപികമാരുടെ ആയിട്ട് ബന്ധപ്പെട്ട് അവരെവിടേക്ക് പോകും? കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനത്തിലേക്കായിരിക്കും അവർക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അവിടെ അവർക്ക് ഗോപികമാരായിക്കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? ഭഗവാനുമായിട്ടുള്ള ബന്ധം നടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ പറഞ്ഞ സംയോഗ പ്രേമം സ്ത്രീകളിൽ മാത്രമല്ല കാണുന്നത്. ആത്മീയ പ്രേമത്തിൽ ഭൗതിക ശരീരത്തിന് യാതൊരു പങ്കുമില്ല. ഇപ്പൊ കൃഷ്ണന്റെ ചങ്ങാതിയാകാനുള്ള മനോഭാവം സ്ത്രീകളിലും ഉണ്ടാകാം, ഗോപികമാരുടെ ലക്ഷണങ്ങൾ പുരുഷന്മാരിലും ഉണ്ടാവാം. നമുക്കറിയാം നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ഒരു പുറന്തോട് മാത്രമാണ്. നമ്മൾ ആരാണ്? ആത്മാവാണ്. അപ്പോ ശരീരത്തിന് മാത്രമാണ് എന്തുള്ളത്? ഈ സ്ത്രീ പുരുഷ പറയുന്നത് അല്ലെ, സ്ത്രീയും പുരുഷനും വേർതിരിക്കുന്നത്. അപ്പൊ ആത്മാവിനെ സംബന്ധിച്ച് അങ്ങനെ ഇല്ല. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളിലും ചങ്ങാതിയാവാനുള്ള മനോഭാവം ഉണ്ടാകാം, പുരുഷന്മാരില് ഗോപികമാരാകാനുള്ള ആഗ്രഹം ഉണ്ടാവാം. ആ രീതിയിലും വളർന്നു വരാം. ഉദാഹരണം പറയുന്നത്, പണ്ട് കാലത്ത് ദണ്ഡകാരണ്യ വനത്തില് അനേക സന്യാസിമാരുണ്ടായിരുന്നു. അവർക്ക് ശ്രീരാമചന്ദ്രന്റെ സൗന്ദര്യത്തിൽ അവരെല്ലാം ആകൃഷ്ടരായി. പക്ഷെ അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു. പക്ഷെ സ്വാമി എന്താണ് ഏകപത്നി വ്രതക്കാരനായിരുന്നു. അപ്പൊ അദ്ദേഹം അവരെ സ്വീകരിച്ചില്ല. അപ്പൊ അതിനുശേഷം ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചപ്പോ ഈ മഹർഷിമാരെല്ലാം വൃന്ദാവനത്തിലെ ഗോപികമാരായിട്ട് ജനിച്ചുകൊണ്ട് അവരുടെ ആഗ്രഹം നടത്താനായിട്ട് ഭഗവാൻ അവസരം നൽകി അവർക്ക്. അപ്പൊ ഈ രീതിയിൽ അവർ ആത്മീയ ജീവിതത്തിന്റെ പരിപൂർണം നേടാനായിട്ട് സാധിച്ചു എന്നും പത്മപുരാണത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് സ്ത്രീ ആയാലും പുരുഷനായാലും അത് ആരായാലും അവർക്കും എന്ത് വരാം? ഭഗവാനോട് അത്തരത്തിലുള്ള പ്രേമഭാവം വളർന്നു വരാനായിട്ട് സാധ്യതയുണ്ട്. അത് ഭഗവാൻ അപ്പൊ എന്താണ്, നമ്മൾ ഏത് രീതിയിലാണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തി തരാണ് ചെയ്യുന്നത്. ഇപ്പൊ ഭഗവാനെ ഭർത്താവായിട്ട് കണ്ട് ആരാധിക്കുന്നവര് എവിടേക്കാ പോകുന്നത്? ദ്വാരകയിൽ എത്തിപ്പെടും. അവിടെ ഭഗവാന്റെ റാണിയായിട്ട് അവര് തീരും. അതല്ല ഗോപികമാരാണെന്നെങ്കിൽ അവര് ഗോലോക വൃന്ദാവനത്തിലാണ് എത്തുന്നത്. പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത് ഭാവം. പിതൃഭാവത്തിലോ സുഹൃത് ഭാവത്തിലോ ആണ് ഭഗവാനെ ആകർഷിക്കപ്പെടാൻ അവര് ഉള്ളതെങ്കിലോ നന്ദമഹാരാജാവിന്റെ സുബലന്റെയോ കാലടികൾ പിന്തുടരണം. അപ്പൊ നന്ദമഹാരാജാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ വളർത്തച്ഛനാണ്. വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് ആര്? സുബലൻ. അപ്പൊ ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയി തീരുന്ന കാര്യത്തിൽ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്നാമത്തത് പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാന്റെ പിതാവാണ് ആകാൻ ശ്രമിക്കുക. അതായത് നമ്മൾ പറയാണ് ഞാൻ ആരാണ്? നന്ദമഹാരാജാവാണ് എന്ന്. സ്വയം നന്ദമഹാരാജാവാണെന്ന് കരുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താണ് ഉണ്ടാവുന്നത്? അവരുടെ പിതൃസ്നേഹം മായാദർശനം പോലെയാണ്. അപ്പൊ അത് ഒരിക്കലും അംഗീകരിക്കുന്നതല്ല. രണ്ടാമത്തെ പറയണത് മഹാരാജാവിനെ പോലെ ഭഗവാന്റെ പിതാവായിട്ട് തീരാ എന്ന ആദർശം വെച്ച് പുലർത്താം. നമ്മള് അതിനു വേണ്ടിയിട്ട് നമ്മള് ഭഗവാനെ ആ രീതിയിൽ കണ്ട് ആരാധിക്കുക. അങ്ങനെ നമ്മൾ പിതാവായി തീരാനുള്ള ആഗ്രഹം ആ ഒരു ആദർശം വെച്ച് പുലർത്തുക. അപ്പൊ രണ്ടു തരത്തില്
നമുക്ക് പറയാം. ഒന്ന് നമ്മുടെ പിതാവാണെന്ന് നമ്മൾ സ്വയം പറഞ്ഞ് നമ്മൾ ചെയ്യാണ്. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ പാണ്ഡവരുടെ തലസ്ഥാനമായ രാജ്യത്തിന്റെ തലസ്ഥാനമായ ഹസ്തിനപുരയിൽ കൃഷ്ണനെ സ്വന്തം മകനായി കാണാൻ ആഗ്രഹിച്ച ഒരാളുടെ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. നാരദന്റെ ഉപദേശം അനുസരിച്ച് അയാൾ നന്ദന്റെ കാലടികൾ പിന്തുടരുന്നതിന്റെ ഫലമായി അയാൾ വിജയിക്കുകയും ചെയ്തു. അപ്പൊ പാണ്ഡവരുടെ രാജ്യത്ത് ഹസ്തിനപുരിയിൽ ഒരു വൃദ്ധനായ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു, ഭഗവാന് മകനായിട്ട് കാണാൻ ആഗ്രഹിച്ചത്. ആ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം നന്ദന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? വിജയിക്കാനായിട്ട് സാധിച്ചു അതില്. അതുപോലെ തന്നെ അടുത്തത് പറയുന്നത് സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം. അത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടുണ്ടായി കഴിഞ്ഞാൽ മാത്രമാണ് അത് വികസിക്കുന്നത്. ആ പ്രക്രിയക്ക് എന്ത് പറയാം? പുഷ്ടിമാർഗം എന്ന് പറയാം. അതായത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമ്മുടെ ഭക്തി വികസിച്ചു വരാണെങ്കിൽ നമുക്ക് അതിന് എന്ത് പറയാം? സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വികസിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? പുഷ്ടിമാർഗം എന്ന് പറയാം. ഇത്തരം മനോഭാവത്തിന്റെ വികസനം ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നു. അതിന് പറയുന്നത് വൈഷ്ണവ മതത്തിലെ വിഷ്ണുസ്വാമി വിഭാഗത്തിന്റെ വല്ലഭ സമ്പ്രദായം കൃഷ്ണനെ ആരാധിക്കുന്നത് ഏത് രീതിയിലാണ്? ഈ പുഷ്ടിമാർഗത്തിലാണ്. അതായത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് മാത്രം വികസിക്കുന്ന ആ സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം, അതാണ് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അടുത്തത് കൂടി എടുക്കാം, ഇതും ചെറുതാണ്. അടുത്തത് ഹർഷോന്മത്തമായ പ്രേമം. അടുത്തത് എന്താണ്? ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം. അതായത് നമ്മള് ഹർഷോന്മത്തമായ പ്രേമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. അതാണ് ഹർഷോന്മത്തമായിട്ടുള്ള നമ്മുടെ ആഹ്ലാദം, അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആഹ്ലാദം അനുഭവിക്കാൻ സാധിക്കുന്നത്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭക്തിര സേവനം ശുദ്ധ സത്വം എന്ന അതീന്ദ്രിയ തലത്തിൽ നിർവഹിക്കപ്പെടുമ്പോൾ അത് കൃഷ്ണപ്രേമത്തിൽ ഒരു സൂര്യകിരണം പോലെയാകുന്നു. ആ ഭക്തിര സേവനത്തിൽ ഹൃദയം വിവിധ രുചികളാൽ മാർദ്ദവമാവുകയും അപ്പോൾ ഭക്തൻ ഭാവാവസ്ഥയിൽ സ്ഥിതനാവുകയും ചെയ്യുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം ശുദ്ധ സത്വം എന്ന അതീന്ദ്രിയ തലത്തിൽ നിർവഹിക്കുമ്പോൾ അതെന്താണ്? കൃഷ്ണപ്രേമത്തിന്റെ ഒരു സൂര്യകിരണം പോലെയാവും. നമ്മൾ ഭക്തിയുടെ സേവനം ശുദ്ധ സത്വത്തില് നമ്മൾ നിർവഹിക്കപ്പെടുമ്പോൾ ആ ഭക്തിയുടെ സേവനത്താൽ ഹൃദയം എന്താണ്? പലതരത്തിലുള്ള രുചികൾ കൊണ്ട് മാർദ്ദവമാവുകയും ഭക്തൻ എന്താണ്? ഭാവാവസ്ഥയിൽ സ്ഥിതി. അപ്പൊ ഏത് അവസ്ഥയിലേക്ക് എത്തും? ഭാവാവസ്ഥയില് എത്തുമെന്നാണ് ചൈതന്യ ചരിതാമൃതം മധ്യലീല 23:5 പറയുന്നത്. ക്രമീകൃതമായ ഭക്തിയുടെ സേവനം നടത്തുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക ഗുണങ്ങൾക്ക് അതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. അപ്പോ ക്രമീകൃതമായ രീതിയിൽ ഭക്തിയുടെ സേവനം നടത്തുകയാണെങ്കിൽ അയാളുടെ ഭൗതിക ഗുണങ്ങൾക്ക്, അതായത് സത്വരജോ താമോ ഗുണങ്ങൾക്ക് അതീന്ദ്രിയമായ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടാൻ അയാൾക്ക് സാധിക്കും. അപ്പൊ ആ സമയത്ത് അയാളുടെ ഹൃദയം എങ്ങനെയായിരിക്കും? സൂര്യ കോടിപ്രഭമായിരിക്കും എന്നാ പറയണത്. എങ്ങനെയാണെങ്കിലാ പറയണത്? ക്രമീകൃതമായ രീതിയിൽ ഭക്തിസുദ്ധ സേവനം നമ്മൾ നടത്തി വരാണെങ്കിൽ, നമ്മള് ക്രമീകൃതമായ രീതിയിൽ ഭക്തി സേവനം നടത്തുകയാണെങ്കിൽ ലോകങ്ങൾക്കെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അപ്പൊ സൂര്യന്റെ നില എന്ന് പറയുന്നത് ലോകങ്ങൾക്കെല്ലാം ഉപരിയായിട്ടുള്ളതാണ്. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധ്യമല്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഭക്തൻ. സൂര്യന് തുല്യം പവിത്രീകരിക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിരിക്കും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോന്മുഖമായിട്ടുള്ള ആസക്തി പരിപൂർണമാകുന്നത്. അപ്പോ എല്ലാ ലോകങ്ങൾക്കും ഉപരിയാണ് എന്ത്? സൂര്യന്റെ നില. അപ്പൊ അതാണ് സൂര്യന്റെ നില അത്രയാവുമ്പോ അതുകൊണ്ട് തന്നെ അതിന് ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധിക്കില്ല. അപ്പൊ ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോ അയാളുടെ ഹൃദയത്തിൽ എന്തുണ്ടാവും? ആ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അപ്പോ സൂര്യപ്രകാശത്തെക്കാൾ അത് മഹത്തരമായിരിക്കും. അപ്പൊ മാത്രമാണ് കൃഷ്ണോന്മുഖമായിട്ടുള്ള ആസക്തി പൂർണ്ണമാക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോ നമുക്ക് എന്താണ് അനുഭവപ്പെടുന്നത്? ആ ഒരു ഘട്ടത്തില് ഭക്തൻ ഉത്തമാധികാരിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലേക്ക് എത്തുന്നത് മാത്രമല്ല ഈ ഭക്തന് ഭൗതികമായ പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങൾ ഉണ്ടാവില്ല. രാധനെയും കൃഷ്ണനെ സേവിക്കാൻ എന്നതിൽ കഴിഞ്ഞ് യാതൊരു താല്പര്യം അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അപ്പൊ അയാളുടെ ലക്ഷ്യം എന്ത് മാത്രമായിരിക്കും? ഭഗവാനെ രാധാറാണിയെ സേവിക്കുക. അത് മാത്രമാണ് ആ ഹർഷോന്മത്തത്തിന്റെ അവസ്ഥയിലെത്തി കഴിഞ്ഞാലുള്ള അയാളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമുള്ളൂ, ഭഗവാനെയും രാധാറാണിയും സേവിക്കാന്ന് മാത്രം. അങ്ങനെ എത്തുമ്പോഴുള്ള ലക്ഷണം എന്താ പറയുന്നത്? ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണ് ഈ ഹർഷോന്മാദം എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ആ ഘട്ടത്തില് എന്താ സംഭവിക്കുന്നത്?
കരയ, വെറുതെ കരയ, വിറയൽ വരുന്നത്, ഇതൊക്കെ അതിന്റെ ലക്ഷണം. എപ്പോഴും ഈ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല, പക്ഷെ കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ പോലും അറിയില്ല, നമ്മുടെ കണ്ണീന്ന് ഇങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോ കണ്ണീന്ന് കണ്ണുനീര് വന്നുകൊണ്ടിരിക്കും, ശരീരത്തിൽ ഇങ്ങനെ വിറയല് പോലെ വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ സംഭവിക്കുന്നത് എപ്പോഴാണ്? ആ ഹർഷോന്മാദ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ. പക്ഷെ നമുക്ക് മനസ്സിലാക്കാനേ സാധിക്കില്ല, നമ്മൾ പോലും അറിയാതെ അതിങ്ങനെ. പക്ഷെ ഇത് എപ്പോഴും ഉണ്ടാവണമെന്നില്ല, ചില സമയത്താണ് അത് പ്രകടമാകുന്നത്. ഉദാഹരണം പറയുന്നത്, ദുർവാസ മഹർഷി അംബരീഷ് മഹാരാജാവിനെ കഷ്ടപ്പെടുത്തിയപ്പോ അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. ആ അവസരത്തില് അദ്ദേഹത്തിന് ശരീരത്തിൽ ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീര് ധാരധാരയായിട്ട് ഒഴുകി. ഈ ലക്ഷണങ്ങളെല്ലാം എന്താണ്? ഹർഷോന്മാദത്തിന്റെ പ്രവർത്തനങ്ങളാണ്. ശരീരം വിറകൊള്ളുന്നതും കണ്ണീര് പൊഴിക്കുന്നതും എല്ലാം എന്നിവയിലൂടെ അവ ദൃശ്യമാണ്. അപ്പൊ കണ്ണീര് പൊഴിക്കുക, ശരീരം വിറയ്ക്കുക എന്നൊക്കെ പറയുന്നത് ഈ സമയത്ത് ഹർഷോന്മാദത്തിന്റെ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഈ ഹർഷോന്മത്തമായ പ്രേമം വളർത്തിയെടുക്കുന്നത് അത് രണ്ട് മാർഗത്തിലാണ് നമുക്കിത് വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്. ഒന്ന്, നമ്മൾ സാധാരണ പറയുന്നത് പോലെ ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട്, ഒന്നാമത്തത്. രണ്ടാമത്തത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ വിശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്. രണ്ടു തരത്തില്. ഒന്ന് ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടും, രണ്ടാമത്തത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ വിശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടും. ഇത് വളരെ അപൂർവമായിട്ടാണ് നടക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്ന അപൂർവമായിട്ട് വരുന്നത് ചിലപ്പോൾ ഒരാള് സ്കൂളിലോ കോളേജിലോ കാലുകുത്തുകയും പോലും ചെയ്യാത്തൊരു വ്യക്തിക്ക് മഹാപണ്ഡിതനായി അംഗീകരിക്കപ്പെടുന്നത് പോലെയാണിത്. അതായത് വലിയ സർവകലാശാലകൾ ഓണററി ഡിഗ്രി നൽകുന്നു എന്ന് പറയാം. എന്നാൽ സ്കൂളുകളിലും കോളേജുകളും ഒഴിവാക്കണമെന്നും എപ്പോഴും ഓണററി ഡിഗ്രി ലഭിക്കുമെന്നും ഇതിൽ അർത്ഥമില്ല. അതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ആത്മാർത്ഥമായി പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതോടൊപ്പം കൃഷ്ണന്റെയോ ഭക്തന്റെയോ ഔദാര്യം പ്രതീക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ പറയുന്നത്, അതായത് നമുക്ക് ലോട്ടറി അടിക്കുന്ന പോലെ, ചിലപ്പോ സ്കൂളിലും കോളേജിലൊന്നും കാലുകുത്ത പോലും ചെയ്യാത്തൊരു പണ്ഡിതൻ ഒരാളെ മഹാപണ്ഡിതനായിട്ട് അംഗീകരിക്കുന്ന പോലെ, അയാൾക്ക് സർവകലാശാലകള് ഓണററി ഡിഗ്രി നൽകുക. ഇതൊക്കെ എന്താണ്? അയാൾ സ്കൂളിൽ പോലും കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ പറയില്ല, നമ്മൾ ലോട്ടറി അടിക്കുന്ന പോലെയാണ്. പക്ഷെ ഇത് എപ്പോഴും നടക്കുവോ? ഇല്ല, എല്ലാ സമയത്തും നടക്കുന്നതല്ല. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞത്, ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ആത്മാർത്ഥമായി പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതോടൊപ്പം കൃഷ്ണന്റെയോ ഭക്തന്റെയോ ഔദാര്യം പ്രതീക്ഷിക്കാൻ വേണ്ട. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചു വരുമ്പോ പെട്ടെന്നായിരിക്കും നമുക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഈ ഹർഷോന്മത്ത പ്രാണത്തിൽ എത്താൻ സാധിക്കുന്നത്. പിന്നെ കപില മഹർഷി അമ്മയോട് പറയുന്നത്, 3-ാം സ്കന്ധം 25-ാം അധ്യായം 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ശുദ്ധ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന ആൾക്ക് എന്റെ ഭക്തിയുടെ സേവനത്തിന്റെ ഉദാത്തമായ ശക്തി അനുഭവിച്ചറിയാൻ സാധിക്കും. ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് എന്ത് സാധിക്കും? എന്റെ ഭക്തിയുടെ സേവനത്തിന്റെ ഉദാത്തമായ ശക്തി അനുഭവിച്ചറിയാൻ അവർക്ക് കഴിയും. പ്രസംഗം തൊഴിലാക്കി ഒരുവന് കേൾവിക്കാരുടെ ഹൃദയത്തിൽ അതീന്ദ്രിയമായ ഹർഷോന്മാദം സൃഷ്ടിക്കാൻ കഴിയില്ല. പക്ഷെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് എങ്ങനെയാണ്? വാക്കുകളിലൂടെ ശ്രോതാക്കളുടെ ഹൃദയത്തിൽ ആത്മീയ ജീവൻ കുത്തിവെക്കാനുള്ള ശക്തിയുണ്ട്. അപ്പൊ പ്രസംഗം ശീലമാക്കിയിട്ടുള്ള തൊഴിലാക്കിയ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കണമെന്നില്ല? ആ വ്യക്തിക്ക് കേൾവിക്കാരുടെ ഹൃദയത്തിലെ ഹർഷോന്മാദം സൃഷ്ടിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. പക്ഷേ നേരെ മറിച്ച് ഭക്തിയിലൂടെ, അതായത് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തൻ എന്ത് സാധിക്കും? ഭക്തന് ഭക്തന്റെ വാക്കുകളിലൂടെ ശ്രോതാക്കളുടെ ഹൃദയത്തിൽ ഒരു ആത്മീയ ജീവൻ കുത്തിവെക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. പക്ഷെ അത് ആർക്ക് സാധിക്കുന്നില്ല? പ്രസംഗം തൊഴിലാക്കിയ ഒരു വ്യക്തിക്ക് സാധിക്കണമെന്നില്ല. അതാണ് ഭക്തിയുടെ പ്രത്യേകത. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയതിന് ഉദാഹരണമാണ് ആര്? നാരദ മഹർഷിയുടെ ജീവിതകഥ. വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായി കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായ പ്രേമം വികസിച്ചു വന്നു. ഇവിടെ പറയുന്നത് ഭക്തന്മാരെ സേവിച്ചുകൊണ്ട്, നമുക്ക് അറിയാവുന്നതാണ്, നാരദ മഹർഷി ചാതുർമാസ്യത്തില് എന്താ പറയുക, നല്ല ചതുർമാസ്യത്തില് നാരദ മഹർഷി ശുദ്ധ ഭക്തന്മാരെ സേവിച്ചതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് എന്ത് സാധിച്ചത്? ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വികസിച്ചു വന്നതും അദ്ദേഹത്തിന് ഭക്തിയിലേക്ക് മുന്നേറാനായിട്ടൊക്കെ സാധിച്ചതെന്ന്
ഭാഗവതത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് ഒരു ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഭാവം കൈവരിക്കാൻ സാധിക്കുക? ഒന്ന് നമുക്ക് സാധനാ ഭക്തിയിലൂടെ, പിന്നെ സവിശേഷ കാരുണ്യത്തിലൂടെ. ഒന്ന് നമുക്ക് സാധനാ ഭക്തിയിലൂടെ നമുക്ക് പതുക്കെ പതുക്കെ ഉയർന്നു വന്ന് നമുക്ക് അതിലേക്ക് പോകാം. പിന്നത്തേതാണ് സവിശേഷ കാരുണ്യത്തിലൂടെ. അപ്പൊ സവിശേഷ കാരുണ്യം എന്ന് പറയുമ്പോൾ രണ്ടുപേരുടെ പറയാം. ഒന്ന് ഭഗവാന്റെ കാരുണ്യം പറഞ്ഞു, ഒന്ന് ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം. ആ ഭഗവാന്റെ കാരുണ്യത്തിലെ 3 തരത്തില് വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും അനുഗ്രഹം കൊണ്ടും, നോട്ടം കൊണ്ടും വാക്കുകൊണ്ടും അനുഗ്രഹം കൊണ്ടും 3 തരത്തിൽ ഭഗവാന്റെ കാരുണ്യം കിട്ടും. വാക്കിലൂടെ, അതായത് സംഭാഷണത്തിലൂടെ, നോട്ടത്തിലൂടെ, അനുഗ്രഹത്തിലൂടെ. ഭക്തന്റെ കാരുണ്യാണെങ്കിലോ നാരദ മഹർഷിയുടെ ആശംസ കൊണ്ട് ഭക്തരായിട്ട് മാറിയ മൃഗാരിയും, പിന്നെ അതുപോലെ തന്നെ പ്രഹ്ലാദ മഹാരാജാവും, ഗർഭത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ ആരായിട്ട് ഭക്തനായിട്ട് മാറുന്ന പ്രഹ്ലാദ മഹാരാജാവും മൃഗാരിയും, ഇവരെയാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ പറയുന്നതാണ് സംഭാഷണം കൊണ്ട് നാരദീയ പുരാണത്തിൽ പറയുന്നത്, ഭഗവാൻ നാരദനോട് പറയാണ് ബ്രാഹ്മണോത്തംസമേ എന്ന് പറയുന്നത്. ബ്രാഹ്മണന്മാരിൽ ഉത്തമനായിട്ടുള്ള നാരദ മഹർഷിയോട് എന്താ പറയുന്നത്? അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളദായകവുമായ കലർപ്പറ്റ ഭക്തി സേവനം വളരാൻ ഞാൻ അങ്ങേ അനുഗ്രഹിക്കുന്നു. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള ആ പരമാനന്ദം നിറഞ്ഞിട്ടുള്ളതും സർവമംഗളകരായിട്ടുള്ള കലർപ്പറ്റ ഭക്തി സേവനം വളരാനായിട്ട് ഞാൻ അങ്ങേ അനുഗ്രഹിക്കുന്നു എന്നാണ് എന്തിൽ പറയുന്നത്? നാരദീയ പുരാണത്തില് ഭഗവാൻ നാരദ മഹർഷിയോട് പറയുന്നതാണ് സംഭാഷണത്തിലൂടെ. നോട്ടം കൊണ്ടാണെങ്കിലോ സ്കന്ദപുരാണം പറയുന്നത്, ജംഗല ദേശവാസികൾ കൃഷ്ണനെ കണ്ടപ്പോ അദ്ദേഹത്തിൽ നിന്ന് കണ്ണ് പറിക്കാനാവാത്ത വിധം അന്തം പെട്ടുപോയി. അപ്പൊ പെട്ടെന്ന് ഭഗവാനെ നോക്കിക്കൊണ്ട്, ഭഗവാനെ കണ്ടപ്പോ അദ്ദേഹത്തിൽ നിന്ന് കണ്ണ് പറിക്കാനാകാത്ത വിധം അന്തം വിട്ടുപോയി എന്നാണ്. അങ്ങനെ അവർക്ക് എന്ത് സാധിച്ചു? ഹർഷോന്മത്ത പ്രാമത്തിലേക്ക് വരാനായിട്ട് സാധിച്ചത്. അത് നോട്ടത്തിലൂടെ. മൂന്നാമത്തതാണ് ഹൃദയപൂർവ്വമുള്ള ആശംസ. അപ്പൊ ഇവിടെ സുഖസംഹിതയില് നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നത്, ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണം കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോ ഇവിടെ പറയുന്നത്, ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള ഒരു പുത്രൻ ഉണ്ട് അങ്ങേക്ക്. ഇങ്ങനെ പറയുന്ന പുത്രൻ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിലെ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം എങ്ങനെയാണ്? സമ്പന്നനാണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോ ശുകദേവ മഹർഷിയെ കുറിച്ച് പറയുന്നത്, നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ പൂർവ്വജന്മങ്ങളിലെ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം എങ്ങനെയാണ്? സമ്പന്നനാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 3 തരത്തിൽ. ഒന്ന് സംഭാഷണത്തിലൂടെ, നോട്ടത്തിലൂടെ, ആശംസയിലൂടെ. ഇനി അടുത്തത് ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, നാരദ മഹർഷിയുടെ കാരുണ്യം കൊണ്ട് 2 പറഞ്ഞത് അല്ലെ. പ്രഹ്ലാദനുണ്ടായ ഈ സ്വാഭാവിക ആകർഷണം നാരദ മഹർഷിയുടെ കാരുണ്യം മൂലമാണ്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോ ഭക്തിയുടെ സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് ആരാണ്? നാരദ മഹർഷിയാണ്. അപ്പൊ ഗർഭസ്ഥ ശിശുവിനും ഇത് കൊണ്ട് പ്രയോജനം ഉണ്ടാകണമെന്ന് ആരാഗ്രഹിച്ചു? നാരദ മഹർഷി ചെയ്തു. അപ്പൊ ഭഗവാന്റെ ആധികാരിക ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായിട്ട് പ്രഹ്ലാദൻ മേലേക്കിടയിലുള്ള ഉത്തമ ഭക്തനായി തീർന്നു. അപ്പൊ ഇതിനാണ് എന്തിവിടെ സ്വാഭാവികമായിട്ടുള്ള ആകർഷണം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാൻ ഉത്തമ ഭക്തന്മാരായിട്ടുള്ളവരുടെ കാരുണ്യം കൊണ്ട്, അതായത് നാരദ മഹർഷിയുടെ കാരുണ്യം കൊണ്ടാണ് ഇവിടെ എന്ത് സംഭവിച്ചത്? പ്രഹ്ലാദൻ ഭക്തനായിട്ട് മാറുന്നത്. രണ്ടാമത്തത് സ്കന്ദപുരാണത്തിലെ പർവമുനി നാരദ മഹർഷിയോട് പറയുന്നത്, പ്രിയപ്പെട്ട നാരദരെ, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രം അധകൃത വർഗത്തിൽ ജനിച്ച വേടൻ പോലും എന്തായിട്ട് മാറി? മഹാനായെന്നു മാത്രമല്ല ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണ ഭക്തനായി തീർന്നു. പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയ്ക്കും വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങ്. അപ്പോൾ സ്കന്ദപുരാണത്തിൽ പറയുന്നതാണ്, എന്താ പറയണത്? പ്രിയപ്പെട്ട നാരദരെ, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രം അധകൃത വർഗത്തിൽ ജനിച്ച ഒരു വേടന് പോലും എന്ത് സാധിച്ചു? മഹാനായെന്ന് മാത്രമല്ല ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണഭക്തനായി തീരാനായിട്ട് സാധിച്ചു. അപ്പൊ പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയും മഹാനും ഗംഭീരനുമാണ് അങ്ങ്. അതായത് മൃഗാരി എങ്ങനെയാണ്? വേടനായിരുന്നു. അപ്പൊ എല്ലാ മൃഗങ്ങളെയൊക്കെ ഉപദ്രവിക്കുക, വധിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നാരദ മഹർഷിയുടെ ഉപദേശത്തോടു കൂടി ഭക്തനായി തീർന്നതിന് ശേഷം എന്താണ്? നടക്കുമ്പോ ചാടി നടക്കുക ചെയ്യുക. കാരണം ഉറുമ്പുകൾ ഉണ്ടാവും താഴെ. ആ ഉറുമ്പിനെ ചവിട്ടി കഴിഞ്ഞാൽ അത് ചത്തുപോകില്ലേ? അപ്പൊ അത്രയും പോലും പിന്നെ എന്ത് ഇഷ്ടമല്ല, എങ്ങനെയായിട്ട് മാറിയ ഭക്തൻ? മറ്റുള്ള ജീവികളെ ഹിംസിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ നടക്കുമ്പോ ഉറുമ്പിനെ കാണുന്നവരുണ്ട്, ചാടി നടക്കും. അപ്പൊ അത്തരത്തില് മാറ്റം ആർക്ക് സംഭവിച്ചു? ആ ഭക്തനായ
മൃഗാരിക്ക് സംഭവിച്ചു. അതാണ് കൃഷ്ണ ഭക്തന്റെ സാന്നിധ്യം കൊണ്ട് നാരദ മഹർഷിയെ പോലുള്ള ഭക്തന്മാരുടെ പുണ്യാത്മാക്കളുടെ സാന്നിധ്യം കൊണ്ട് എന്തായിട്ട് മാറണം? അവരൊക്കെ ഭക്തന്മാരായിട്ട് മാറുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യ